അഞ്ജ മാതാജി അവിടെ കീർത്തനമെല്ലാം കഴിഞ്ഞ മാതാജി ടെമ്പിളിൽ? ഹരേ കൃഷ്ണ. അഞ്ജിത മാതാജി. എല്ലാ ആഴ്ചയിലും 2 ദിവസം പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ. അപ്പോൾ ഇന്ന് നിത്യാനന്ദ ത്രയോദശി ഉത്സവമാണ്. നിത്യാനന്ദ മഹാപ്രഭുവിന്റെ ആവിർഭാവ ദിനം. അപ്പോൾ എങ്ങനെ ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്നതിന് മുൻപ് ഭഗവാനോട് അസോസിയേറ്റ് ആയിട്ടുള്ളവരെല്ലാവരും ഈ ഭൂമിയിൽ ജന്മമെടുത്തുവോ, പല സ്ഥലങ്ങളിൽ പല കുടുംബങ്ങളിൽ അവരെല്ലാവരും ജന്മമെടുത്തുവോ, അതുപോലെ തന്നെ ഭഗവാൻ കൃഷ്ണൻ ഭക്താവതാരമായിട്ട് ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ബലരാമൻ ഉൾപ്പെടെയുള്ളവരെല്ലാവരും തന്നെ ഭാരതത്തിലെ പല ദിക്കുകളിൽ പല കുടുംബങ്ങളിൽ അവർ ജന്മമെടുക്കുകയുണ്ടായി. എന്തിനു വെച്ചാൽ ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് ഈ അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങളെ, അവതാര ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കുവാനായിട്ട്. അങ്ങനെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിന് 13 വർഷം മുൻപ് നിത്യാനന്ദ പ്രഭുവിന്റെ അവതാരം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ നിത്യാനന്ദ പ്രഭുവും പഞ്ചതത്വങ്ങളിൽ ഭഗവാന്റെ അസോസിയേറ്റ് ആയിട്ട് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. അപ്പോൾ ഭഗവാന്റെ പ്രധാനപ്പെട്ട അസോസിയേറ്റ് അല്ലെങ്കിൽ ഭഗവാനോടൊപ്പം ഉള്ളവരായിരുന്നു, പ്രധാനമായിരുന്നു നിത്യാനന്ദ പ്രഭു. കാരണം നിത്യാനന്ദ പ്രഭു സാക്ഷാത് ബലരാമൻ തന്നെയാണ്. ഭഗവാൻ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ ഭഗവാൻ ബലരാമൻ നിത്യാനന്ദ പ്രഭുവായിട്ട് അവതരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് പറയുന്നത് ബ്രജേന്ദ്ര നന്ദനജേ ശശിച്യുത ഹൈലഹസേ, അതായത് ബ്രജേന്ദ്ര നന്ദന, ഭഗവാൻ കൃഷ്ണനെ ബ്രജേന്ദ്ര നന്ദന എന്ന് വിളിക്കുന്നു. അദ്ദേഹം ശശിച്യുത, അദ്ദേഹത്തിന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ അമ്മയുടെ പേരാണ് ശചി മാത എന്ന്. ശചി മാതാവിന്റെ പുത്രനായിട്ട് അദ്ദേഹം ജനിക്കുമ്പോൾ നിത്യാനന്ദ പ്രഭു ബലരാമ ഹൊയിലോ നിതായ്, ബലരാമൻ നിതായി ആയിട്ട് നിത്യാനന്ദ പ്രഭു ആയിട്ട് അവതരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഭക്താവതാരമായിട്ട് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ ബലരാമൻ ആ അവതാരത്തിൽ, കലിയുഗത്തിലെ ആ ഭക്താവതാരത്തിൽ നിത്യാനന്ദ പ്രഭുവായിട്ട് അവതരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം, അതിനെ ഏകചക്രധാമ എന്ന് വിളിക്കുന്നു. വെസ്റ്റ് ബംഗാളിലെ തന്നെ ഒരു സ്ഥലമാണ് ഏകചക്ര ഗ്രാമം. അവിടെയാണ് അദ്ദേഹം അവതരിക്കുന്നത്. 1474 AD. ചൈതന്യ മഹാപ്രഭു 1486 അവതരിക്കുമ്പോൾ ഇദ്ദേഹം അതിന് മുന്നേ തന്നെ അവതരിച്ചിരിക്കുന്നു. അച്ഛനും അമ്മയും ഹദായോച്ച പത്മാവതി എന്ന ചൈതന്യ ചരിതാമൃതത്തിൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഏകചക്ര എന്നുള്ള നാമം വരുന്നതിന് കാരണം മഹാഭാരത യുദ്ധ സമയത്ത് ഭീഷ്മരുടെ ആക്രമണം കണ്ടിട്ട് ഭഗവാൻ കൃഷ്ണൻ കോപാവേശം, അത് അദ്ദേഹത്തിന്റെ ലീലയായിരുന്നു, പക്ഷെ കോപാവേശം കൊണ്ട്
ഭീഷ്മരെ ആക്രമിക്കാനായിട്ട് എന്ത് ചെയ്യുന്നു? രഥത്തിന്റെ ഒരു ചക്രം എടുത്തുകൊണ്ട് അദ്ദേഹം പാഞ്ഞു വരികയാണ് ഉണ്ടായത്. അപ്പോൾ ആ രഥചക്രം എവിടെ വീണോ അതാണ് ഏകചക്രയ എന്നുള്ള സ്ഥലമായിട്ട് മാറിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സ്ഥലം ഇവിടെ കൊടുത്തിരിക്കുന്നു. വെസ്റ്റ് ബംഗാളിലെ ഒരു സ്ഥലമാണത് ഏകചക്ര. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് മായാപൂർ, ഇവിടെയാണ്, മായാപൂരിലാണ്. പക്ഷെ അതിനും കുറെ ദൂരെയായിട്ടാണ് ഏകചക്ര ഗ്രാമം ഉള്ളത്. രണ്ടും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നീട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് അറിഞ്ഞിട്ട് നിത്യാനന്ദ പ്രഭു പിന്നീട് മായാപൂരിലേക്ക് വരികയാണ് ഉണ്ടായത്. ഇത് ഏകചക്ര ഗ്രാമത്തിൽ നിത്യാനന്ദ മഹാപ്രഭുവിന്റെ അമ്പലമാണ് ഇവിടെ, സമാധി സ്ഥലമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡ്, ബാല്യകാല ലീലകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിത്യാനന്ദ പ്രഭു വളരെ ഭംഗിയായിട്ട് പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയായിരുന്നു. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നൃത്തം ചെയ്യും. ഡ്രാമകൾ, നാടകങ്ങളെല്ലാം കളിക്കുമായിരുന്നു എന്നാണ്. ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിന് മുൻപ് ഇവരെല്ലാവരും അവതാരം കൊണ്ടുവെങ്കിലും ആ ഒരു ശക്തമായിട്ടുള്ള ആ നാമസങ്കീർത്തന പ്രചാരം ഉണ്ടായിരുന്നില്ല. അത് ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവത്തിന് ശേഷമാണ് ഈ അസോസിയേറ്റ്സ് എല്ലാവരും കൂടെ ചേർന്ന് പിന്നീട് ശക്തമായ സങ്കീർത്തന പ്രസ്ഥാനമായിട്ട് രൂപം കൊള്ളുന്നത്. അതുവരെ ഓരോരുത്തരും അവരവരുടെ രീതിയിൽ അവരവർക്ക് ഭഗവാന്റെ ആരാധനകളും എല്ലാം ചെയ്തുകൊണ്ട് കാലം കഴിച്ചു കൂട്ടുകയെന്ന പോലെ നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ പല ഭഗവാൻ കൃഷ്ണനെ കുറിച്ചുള്ള പല നാടകങ്ങളും അദ്ദേഹം കളിക്കുമായിരുന്നുവെന്ന്. ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഗൃഹത്തിലേക്ക് ഒരു സന്യാസി വന്നു ചേരുന്നു. ആ സന്യാസി നിത്യാനന്ദ പ്രഭുവിന്റെ ആകാരവും അദ്ദേഹത്തിന്റെ ഭക്തിയും എല്ലാം കണ്ടിട്ട് അദ്ദേഹത്തെ, സന്യാസിമാർ ഒരു ദിക്കിലും സ്ഥിരമായിട്ട് താമസിക്കുന്നില്ല, അവർ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ ആ നിത്യാനന്ദ പ്രഭുവിനെ അദ്ദേഹം തീർത്ഥയാത്രയ്ക്ക് വിളിക്കുകയുണ്ടായി. നിത്യാനന്ദ പ്രഭു വളരെ ചെറിയ ബാലകനായിരുന്നെങ്കിലും ഈ സന്യാസിയോടൊപ്പം തീർത്ഥയാത്രയ്ക്ക് പോകുന്നു. അങ്ങനെ ആ സന്യാസിയോടൊപ്പം അദ്ദേഹം ഗയയിൽ നിന്ന് തുടങ്ങുന്നു. പിന്നീട് വൃന്ദാവനത്തിലേക്ക് ചെല്ലുന്നു. വൃന്ദാവനത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ ദീക്ഷാഗുരുവായിട്ടുള്ള ലക്ഷ്മിപതി എന്നുള്ള എന്നുള്ള ആചാര്യനെ കണ്ടുമുട്ടുന്നു. ആ ലക്ഷ്മിപതി തീർത്ഥയിൽ നിന്ന് അദ്ദേഹം പിന്നീട് ദീക്ഷ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അത് പണ്ഡരാപുരത്തിലേക്ക് പോയിട്ട് തിരിച്ച് അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് വന്നു. അവിടെ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവമായിരിക്കുന്നു എന്നുള്ള അറിവുണ്ടാകുന്നത്. അദ്ദേഹം പിന്നീട് കാത്തിരിക്കുകയാണ്. ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടാനും സങ്കീർത്തന യജ്ഞം ആരംഭിക്കാനും അദ്ദേഹം പിന്നീട് കാത്തിരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് ലക്ഷ്മിപതിയിൽ നിന്ന് നിത്യാനന്ദ പ്രഭു ദീക്ഷ സ്വീകരിക്കുന്ന ഫോട്ടോയാണത്. അങ്ങനെ അദ്ദേഹം പിന്നീട് നവദ്വീപിലേക്ക് അദ്ദേഹത്തിന്റെ തീർത്ഥാടന യാത്രകളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് നവദ്വീപിലേക്ക്, മായാപൂരിലേക്ക് വരുന്നു. അവിടെ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യമായിട്ട് കണ്ടുമുട്ടാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ മുൻ ജന്മങ്ങളിൽ അവർ ശ്രീരാമന്റെ ത്രേതായുഗത്തിൽ അവർ ലക്ഷ്മണനും ശ്രീരാമചന്ദ്രനുമായിട്ട് അവതരിക്കുകയുണ്ടായി. ശ്രീകൃഷ്ണന്റെ ദ്വാപര യുഗത്തിൽ അവർ ശ്രീകൃഷ്ണനും ബലരാമനുമായിട്ട് അവതരിക്കുകയുണ്ടായി. അപ്പോൾ ഈ കലിയുഗത്തിൽ അവർ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടില്ല. മറ്റുള്ള അവതാരങ്ങളിൽ അവർ രണ്ടുപേരും ഒരേ ഗൃഹത്തിൽ സഹോദരന്മാരായിട്ടാണ് അവതരിച്ചതെങ്കിലും ഈ കലിയുഗത്തിലെ ഈ ഭക്താവതാരത്തിൽ അവർ രണ്ട് ഗൃഹങ്ങളിൽ ജനിച്ചുവെങ്കിലും സഹോദരന്മാരെ പോലെ തന്നെയുള്ള അടുപ്പത്തോടു കൂടിയായിരുന്നു അവർ. പക്ഷെ രണ്ടുപേരും ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് എല്ലാവർക്കും വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു രംഗമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം നിത്യാനന്ദ പ്രഭുവിനെ അതുവരെ ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ചൈതന്യ മഹാപ്രഭുമായിട്ട് ആദ്യമായി കണ്ടുമുട്ടിയതിനു ശേഷമാണ് നിത്യാനന്ദ പ്രഭുവിനെ എല്ലാവർക്കും മനസ്സിലാകുന്നതും അദ്ദേഹം എത്രമാത്രം വലിയ ഒരു ആചാര്യനാണ്, എത്രമാത്രം വലിയൊരു ഭക്തനാണ് എന്ന് മനസ്സിലാകുന്നതും എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ കൊടുത്തിരിക്കുന്നത് നിത്യാനന്ദ പ്രഭുവും ചൈതന്യ മഹാപ്രഭുവുമായിട്ടുള്ള ആദ്യത്തെ കണ്ടുമുട്ടുന്ന രംഗമാണ്. നിത്യാനന്ദ പ്രഭുവിന്റെ ലീലകളിൽ പ്രധാനമായിട്ട് പറയുന്നത് ജഗായ് മഥായ് എന്നുള്ള രണ്ട് ഗുണ്ടകൾ എന്ന് തന്നെ പറയാം. കാരണം അവർ മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും എല്ലാം ചെയ്ത് എല്ലാവരോടും
അവരുടെ കയ്യിൽ നിന്ന് ദ്രോഹിച്ച് അവരുടെ കയ്യിൽ നിന്ന് പണമെല്ലാം പങ്കുകൊള്ളുന്ന ഒരു പണം തട്ടിപ്പറിച്ച് അതുവഴി ജീവിക്കുന്ന രണ്ട് ദുഷ്ടന്മാരായിരുന്നു, അസുര സ്വഭാവികളായിരുന്നു. അപ്പോൾ അവരെ എങ്ങനെ നിത്യാനന്ദ പ്രഭു തന്റെ ആ സൗമ്യത്വത്തിലൂടെ ഭക്തിയിലൂടെ അവരുടെ മനസ്സിനെ മാറ്റുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ലീലകളിൽ ഒന്നായിട്ട് പറയുന്നത്. അപ്പോൾ നിത്യാനന്ദ പ്രഭു എന്ത് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ബംഗാളിലാണ് പ്രധാനമായിട്ടും ഈ സങ്കീർത്തന യജ്ഞവും പിന്നെ എല്ലാവർക്കും കൃഷ്ണാവബോധത്തിന്റെ പ്രചാരവും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം എല്ലാ വീടുകളിലും കയറിയിറങ്ങി എല്ലാ പൊതുസ്ഥലങ്ങളിലും പോയിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുമായിരുന്നു, കെഞ്ചി പറയുമായിരുന്നു, നിങ്ങൾ ഹരിനാമം ചൊല്ലണം, ഹരിനാമം ചൊല്ലണം എന്ന്. അത്രമാത്രം അവരോട് റിക്വസ്റ്റ് ചെയ്യും. കാരണം കലികാലമാണ്, ഭഗവാന്റെ നാമം ചൊല്ലുകയാണ് ഈ കലികാലത്തിലെ വിശേഷത എന്ന് അവരോട് പറഞ്ഞ് അവരോട് അഭ്യർത്ഥിക്കുമായിരുന്നു. അതുപോലെ ഒരു ദിവസം അദ്ദേഹം ഒരു പൊതുസ്ഥലത്ത് ഒരു മാർക്കറ്റിൽ വന്നപ്പോഴാണ് ഈ ഹരിനാമ സങ്കീർത്തനത്തിന്റെ പ്രാധാന്യം എല്ലാവരോടും പറയാനായിട്ട് അദ്ദേഹം ഒരു മാർക്കറ്റിൽ വന്നപ്പോഴാണ് ഈ ജഗായ് മഥായ് എന്നുള്ള രണ്ട് ക്രൂരന്മാർ, അസുര സ്വഭാവമുള്ളവർ അവിടെ മദ്യം സേവിച്ചുകൊണ്ട് അവിടെ എല്ലാവരെയും ഉപദ്രവിച്ചുകൊണ്ട് ഇരിക്കുന്നത് കണ്ടത്. നിത്യാനന്ദ പ്രഭു അവരുടെ അടുക്കലും പോയിട്ട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ മനുഷ്യജന്മം ഇങ്ങനെ വ്യർത്ഥമാക്കി കളയരുത്, നിങ്ങൾ ഭഗവാന്റെ നാമജപം ചെയ്യാൻ ആരംഭിക്കണം, ഈ ദുസ്വഭാവങ്ങളെല്ലാം വിടണം. ഇങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തപ്പോൾ ഈ അസുര സ്വഭാവികളായിട്ടുള്ളവർ എന്ത് ചെയ്യുന്നു, അവർ കുടിച്ചുകൊണ്ടിരുന്ന മദ്യത്തിന്റെ കുപ്പി തന്നെ എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ തലയ്ക്ക് തന്നെ അടിക്കുന്നു. അദ്ദേഹത്തിന്റെ നെറ്റി പൊട്ടി രക്തം വീഴാൻ തുടങ്ങി. അദ്ദേഹം അവിടെ താഴേക്ക് വീണു. അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്ന് രക്തം ഒലിക്കാൻ തുടങ്ങി. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന് ഇത് മനസ്സിലാകുന്നു. അദ്ദേഹം വേറെ ഏതോ ദിക്കിലാണ്, എങ്കിലും അദ്ദേഹം ഉടനടി അവിടെ പ്രത്യക്ഷപ്പെടുന്നു. കോപാവേശനായി അദ്ദേഹം തന്റെ ചക്രത്തെ വരുത്താൻ ഒരുങ്ങുന്നു. കാരണം ഇവരെ ഉടനടി ഇല്ലാതാക്കണം എന്നുള്ള വിചാരം കൊണ്ട്. കാരണം തനിക്ക് ഏറ്റവും അടുത്ത തന്റെ അസോസിയേറ്റിനെ ഇവരിങ്ങനെ ഉപദ്രവിച്ചു. അതും തന്റെ ഭക്തനായിട്ടുള്ള തന്റെ അവതാരമായിട്ടുള്ള നിത്യാനന്ദ പ്രഭുവിനെ ഇവരിങ്ങനെ ഉപദ്രവിച്ചത് അദ്ദേഹത്തിന് സഹിച്ചില്ല. പക്ഷെ നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽക്കൽ വീഴുന്നു. എന്നിട്ട് പറയുന്നത്, അങ്ങയുടേത് ഈ കലിയുഗത്തിൽ അങ്ങയുടേത് ഭക്താവതാരമാണ്, അങ്ങ് ആയുധം എടുക്കാൻ പാടില്ല, അങ്ങ് ഒരിക്കലും ആയുധം എടുക്കാൻ പാടില്ല. നാമസങ്കീർത്തനത്തിലൂടെ മറ്റുള്ളവരോട് വളരെയധികം ദയാലുവായിട്ടാണ് അങ്ങ് പെരുമാറുന്നത്. നമോ മഹാവദന്യായ എന്നാണ് അദ്ദേഹത്തെ ചൈതന്യ മഹാപ്രഭുവിനെ പറയുന്നത്. അപ്പോൾ കലികാലത്ത് അദ്ദേഹത്തിന്റെ ഭക്താവതാരമാണ്, എല്ലാവർക്കും ഭക്തിയെ പ്രദാനം ചെയ്യാനായിട്ടാണ് അങ്ങയുടെ അവതാരം. അങ്ങ് ഒരിക്കലും ആയുധം എടുക്കരുത്, ഇവരോട് ദയ കാണിക്കണം, കരുണ കാണിക്കണം എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ കൃഷ്ണൻ തന്നോട് തന്റെ ആകാനാണ് പറയുന്നത് ഭഗവത്ഗീതയിലൂടെ. മറ്റെല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് തനിക്ക് ശരണാഗതനാകണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പരിശുദ്ധരാകണം. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് ഉപദേശിക്കുന്നത് കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, ഇതിലെല്ലാം തന്നെ ഉപദേശിക്കുന്നത് നമ്മൾ പരിശുദ്ധരാകുക, കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിച്ച് പരിശുദ്ധരായി ആത്മജ്ഞാനം ലഭിച്ച് നമ്മൾ ഭഗവാന് സേവകൾ ചെയ്ത് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താമെന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ ചൈതന്യ മഹാപ്രഭു ഒരു വിധത്തിലുള്ള നിയമങ്ങളും പറയുന്നില്ല. പരിശുദ്ധരായി ആത്മജ്ഞാനം ലഭിച്ചവർക്ക് മാത്രമേ ഭഗവാന്റെ കരുണ ലഭിക്കുകയുള്ളൂ, ഭഗവാൻ കൃഷ്ണന്റെ. പക്ഷേ ചൈതന്യ മഹാപ്രഭു അങ്ങനെ പറയുന്നേയില്ല. അദ്ദേഹത്തിന് നമ്മുടെ സ്വഭാവം എന്തോ ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന് ശരണാഗതനായി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദുസ്വഭാവങ്ങളെയും അദ്ദേഹത്തിന്റെ കരുണയാൽ ഇല്ലാതാക്കപ്പെടുന്നു. അപ്പോൾ നിത്യാനന്ദ പ്രഭു അതാണ് പറയുന്നത്, അങ്ങ് ഭക്താവതാരമാണ്, എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഭക്തിയെ കൊടുക്കുവാനായിട്ടാണ് അങ്ങ് അവതരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അങ്ങ് ആയുധമെടുക്കരുത്. ഇവർ എത്രമാത്രം അസുര സ്വഭാവമുള്ളവരാണെങ്കിലും അങ്ങ് അവരോട് കരുണ കാട്ടിയാൽ അവരുടെ ആ സ്വഭാവം എല്ലാം ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് നിത്യാനന്ദ പ്രഭു പറയുന്നു. ഇതെല്ലാം ഇവരുടെ സംഭാഷണങ്ങളും നിത്യാനന്ദ പ്രഭുവിന്റെ ഭക്തിയും കരുണയും എല്ലാം കണ്ടിട്ട് ആ ദുഷ്ടന്മാരായിരുന്നെങ്കിലും
ആ ജഗായ് മഥായ് എന്നുള്ള ആ രണ്ട് അസുര സ്വഭാവികളും അവരും അത്ഭുതപ്പെടുന്നു. ആ ഭഗവാന്റെ കരുണയാൽ അവരും നിത്യാനന്ദ പ്രഭുവിന്റെയും ചൈതന്യ മഹാപ്രഭുവിന്റെയും കാൽക്കൽ വീഴ് അവരും ഭക്തരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് ആ ഭക്തിയുടെ ആ കരുണയുടെ ഒരു റിസൾട്ടായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഭക്താവതാരമായിട്ടുള്ള ചൈതന്യ നിത്യാനന്ദ പ്രഭുവിന്റെ അവരുടെ ഉപഹാരമാണ് നമുക്ക് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ളത്. കാരണം കലികാലത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയം പരിശുദ്ധമാക്കാനായിട്ട് നമുക്ക് അതായത് മെഡിറ്റേഷൻ, അതുപോലെയുള്ള ധ്യാനം, അതുപോലെയുള്ള യോഗങ്ങളൊന്നും ചെയ്യാനുള്ള ആയുസ്സില്ല നമുക്ക്, അതിനുള്ള ബുദ്ധിശക്തിയില്ല, അതിനുള്ള ക്ഷമയില്ല. അപ്പോൾ കലികാലത്ത് ഒരേ ഒരു ഉപായം ഭഗവാനെ പ്രാപിക്കാനുള്ളത് നാമസങ്കീർത്തനം മാത്രമാണ്. അത് നിത്യാനന്ദ പ്രഭു അങ്ങനെ എല്ലാ വീടുകളിലും എല്ലാ പൊതുസ്ഥലങ്ങളിലും ചെന്ന് അങ്ങനെ എല്ലാവരോടും ബെഗ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച ഭഗവാനെ ശരണാഗതനാകുക എന്ന്. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ കൂട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പിന്നീട് അവർ എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും അവരെല്ലാവരും ചേർന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഹരിനാമം പ്രചരിപ്പിക്കാനുള്ള പിന്നീട് ഉത്സാഹത്തോടെയുള്ള പ്രചാരമായിരുന്നു. ദിവസവും വൈകുന്നേരം ബംഗാളിലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തനായിരുന്ന ശിഷ്യനായിരുന്ന ശ്രീവാസ് താക്കൂർ എന്നുള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ എല്ലാവരും ഒത്തുചേർന്ന് വൈകുന്നേരം തുടങ്ങിയാൽ പിറ്റേ ദിവസം രാവിലെ വരെ നാമസങ്കീർത്തനമായിരുന്നു എന്നാണ് പറയുന്നത് ചൈതന്യ ചരിതാമൃതത്തിൽ. വളരെ ഉത്സാഹത്തോടുകൂടി എക്സ്റ്റാറ്റിക് ആയിട്ടുള്ള നാമസങ്കീർത്തനങ്ങൾ. അങ്ങനെ രാവിലെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും ഓരോരോ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും മാർക്കറ്റിലും എല്ലാം പോയിട്ട് കൂട്ടുകൂട്ടമായിട്ട് നാമസങ്കീർത്തനം ചെയ്ത് എല്ലാവരെയും ആ ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലേക്ക് അട്രാക്ട് ചെയ്യുക. അങ്ങനെയായിരുന്നു അവരുടെ പതിവ്. അങ്ങനെ ഇത് അവരുടെ സങ്കീർത്തനത്തിന്റെ ആ ഒരു ഫോട്ടോകളാണ് കൊടുത്തിരിക്കുന്നത്. അത്രമാത്രം ദയാലുവായിരുന്നു നിത്യാനന്ദ പ്രഭു എന്നാണ് പറയുന്നത്. പിന്നീട് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം പുരിയിലേക്ക് പോകുന്നു, ജഗന്നാഥപുരിയിലേക്ക്. വെസ്റ്റ് ബംഗാളിലാണ്, മായാപൂരിലായിരുന്നു അദ്ദേഹത്തിന്റെ ഗൃഹമെങ്കിലും അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ തന്നെ സന്യാസം സ്വീകരിക്കുന്നു. കാരണം അദ്ദേഹം ഗൃഹസ്ഥനായി ഭാര്യയോടും അമ്മയോടും എല്ലാം ഒരുമിച്ച് താമസിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആൾക്കാരും അദ്ദേഹത്തെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെ മാനിക്കുന്നില്ല. കാരണം സ്വന്തം ഗ്രാമത്തിൽ അദ്ദേഹം അവരുടെ എല്ലാം മകനോട് സഹോദരനോട് തുല്യനാണ്. അപ്പോൾ അദ്ദേഹം എന്തെല്ലാം ആധ്യാത്മികമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകിയാലും ആരും അത് ശരിയായ രീതിയിൽ കൈക്കൊള്ളുന്നില്ല. അപ്പോൾ അതിന് ഒരേ ഒരു വഴി താൻ സന്യാസം സ്വീകരിക്കുക. കാരണം ഒരു സന്യാസിയെ എല്ലാവരും ബഹുമാനിക്കുന്നു. അദ്ദേഹം എത്ര ചെറുപ്പക്കാരനാണെങ്കിൽ കൂടെ ആ ഒരു സന്യാസിയെ എല്ലാവരും ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില കൊടുക്കുന്നു. അത് മനസ്സിലാക്കി ചൈതന്യ മഹാപ്രഭു വളരെ ചെറുപ്പത്തിലെ തന്നെ സന്യാസം സ്വീകരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ജഗന്നാഥപുരിയിലേക്ക് തന്റെ വാസം മാറ്റുകയാണ് ഉണ്ടാകുന്നത്. അദ്ദേഹം ജഗന്നാഥപുരിയിലേക്ക് പോയെങ്കിലും നിത്യാനന്ദ പ്രഭുവും അദ്വൈത പ്രഭുവും വെസ്റ്റ് ബംഗാളിൽ തന്നെ പശ്ചിമ ബംഗാളിൽ തന്നെ താമസിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അവിടെ സങ്കീർത്തന യജ്ഞം തുടരുകയാണ് ചെയ്തത്. അങ്ങനെ പക്ഷെ എല്ലാ വർഷവും ജഗന്നാഥപുരിയിലെ രഥയാത്ര സമയത്ത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാരെല്ലാവരും അവിടേക്ക് വരുന്നു. അവർ ഏതേത് ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഉണ്ടോ അവരെല്ലാവരും ജഗന്നാഥപുരിയിലേക്ക് വന്നിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കാണുകയും പിന്നീട് ആ രഥയാത്രയിൽ പങ്കുകൊള്ളുകയും ചെയ്ത് അദ്ദേഹത്തിനോടൊപ്പം 2 മാസം അവിടെ താമസിച്ച് പിന്നീട് അവർ അവരവരുടെ ഗ്രാമങ്ങളിലേക്ക് തിരിച്ചു പോകും. അതായിരുന്നു പതിവ്. അങ്ങനെ ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചതിന് ശേഷം നിത്യാനന്ദ പ്രഭുവിനോട് ബംഗാളിൽ തന്നെ താമസിച്ച് അവിടെ തന്നെ പ്രചാരം ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രചാരം ചെയ്യാനായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് അദ്ദേഹത്തിനെ ശരണം പ്രാപിക്കുന്നത് ഇവിടെ കാണിച്ച് രഘുനാഥ ദാസ ഗോസ്വാമി എന്നുള്ള 6 ഗോസ്വാമിമാരിൽ ഒരു പ്രധാനിയായിട്ടുള്ള ഗോസ്വാമിയായിരുന്നു രഘുനാഥദാസ ഗോസ്വാമി. അദ്ദേഹം ഒരു വലിയ ജമീന്ദാരുടെ മകനായിരുന്നു. എങ്കിലും
അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹം മൂലം വളരെ ചെറുപ്പത്തിലെ ഭൗതികതയോടുള്ള ആസക്തിയൊന്നും ഇല്ലാതാകുകയും അദ്ദേഹം ചൈതന്യ നിത്യാനന്ദ പ്രഭുവിന് സറണ്ടർ ആയിട്ട് അവരിൽ നിന്ന് ദീക്ഷ എടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം നിത്യാനന്ദ പ്രഭു ബംഗാളിലുണ്ട് എന്ന് മനസ്സിലാക്കി അദ്ദേഹം നിത്യാനന്ദ പ്രഭുവിനെ കണ്ട് അദ്ദേഹത്തെ നമസ്കരിച്ച് തന്നെയും കൂടെ ആ സംഘത്തിൽ ഉൾക്കൊള്ളിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങനെ നിത്യാനന്ദ പ്രഭു തന്റെ കാലുകളെ അദ്ദേഹത്തിന്റെ രഘുനാഥദാസ ഗോസ്വാമിയുടെ തലയിൽ വെച്ച് അനുഗ്രഹിക്കുന്നു. തന്റെ തൃപ്പാദങ്ങളെ തലയിൽ വെച്ച് അനുഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് അങ്ങനെ ഭക്തിയിലേക്ക് അദ്ദേഹം ദീക്ഷ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹം മൂലം അദ്ദേഹം ഒരു ഗോസ്വാമിയായിട്ട് പിന്നീട് മാറും. അങ്ങനെ നിത്യാനന്ദ പ്രഭു വെസ്റ്റ് ബംഗാളിൽ നിരന്തരം അദ്ദേഹം പറയുന്നത് ഇവിടെ അദ്ദേഹത്തിന്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. നിത്യാനന്ദ പ്രഭു എങ്ങനെയാണെന്ന് വെച്ചാല് അദ്ദേഹം വായിൽ ഇവിടെ കാണിച്ചിരിക്കുന്നത് കാണാം. വായിൽ ഒരു പുല്ലിന്റെ ഒരു കഷ്ണം വായിൽ വെച്ചുകൊണ്ട് എല്ലാവരുടെയും കാലുകളിൽ വീണ് അവരോട് അപേക്ഷിക്കുമായിരുന്നു എന്ന്. അതായത് ഏറ്റവും ഉയർന്ന നിലയിലുള്ള ബെഗ്ഗിങ് ആണത്. അതായത് തന്നെ സ്വയം അത്രമാത്രം തന്നെ സ്വീകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്ന ഒരവസ്ഥ. താൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം എന്ന് അപേക്ഷിക്കുന്നു. അതായത് വായിൽ ഒരു പുല്ലിന്റെ കഷ്ണം വെച്ചുകൊണ്ട് നമ്മൾ ഒരാളെ നമസ്കരിക്കുകയാണെങ്കിൽ നമ്മൾ അയാൾക്ക് സറണ്ടർ ആകുന്നതിന്, ശരണാഗതനാകുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുപോലെ ചൈതന്യ മഹാപ്രഭുവിനെ നമസ്കരിക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ നിത്യാനന്ദ പ്രഭു എല്ലാ വീടുകളിലും ചെന്ന് ഇതുപോലെ ഓരോരുത്തരോടും ഇങ്ങനെ അവരുടെ കാലുകളിൽ വീണ് അവരോട് ഹരിനാമം ജപിക്കൂ, ഹരിനാമം ജപിക്കൂ എന്ന് അപേക്ഷിച്ചു കൊണ്ടിരിക്കും. അത്രമാത്രം കരുണാമയനായിരുന്നു. സ്വയം അദ്ദേഹം മറ്റുള്ളവർക്കായിക്കൊണ്ട് തങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്ന ഒരവസ്ഥ. കാരണം ജനങ്ങളെ അത്രയ്ക്കും ഹരിനാമ സങ്കീർത്തനത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം അത്രയ്ക്ക് താല്പര്യം എടുത്തിരുന്നു എന്ന്. അദ്ദേഹം സൂര്യദാസൻ എന്നുള്ള അദ്ദേഹത്തിന്റെ 2 പെൺകുട്ടികളെ വിവാഹം കഴിച്ചു. ജാനവാദേവി, വസുധ എന്നുള്ള 2 പെൺകുട്ടികളെ വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ കൃഷ്ണാവതാരത്തിൽ ബലരാമൻ അദ്ദേഹം ഒരു ക്ഷത്രിയനായിട്ടാണ് അവതരിച്ചത്. അദ്ദേഹം അധർമ്മത്തെ ഇല്ലാതാക്കാനായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി അവതരിച്ചതാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ബലരാമൻ ഒരു സമയത്ത് കുരുക്ഷേത്ര യുദ്ധമെല്ലാം നടക്കുന്ന സമയത്ത് അദ്ദേഹം തീർത്ഥയാത്രയ്ക്ക് പോകുന്നു. ആ സമയത്ത് നൈമിഷാരണ്യത്തിന്റെ അവിടെ വെച്ച് ഒരുപാട് ഋഷിമാർ ഭാഗവത സത്രമെല്ലാം നടക്കുന്ന സമയത്ത് അദ്ദേഹം ആ സഭയിലേക്ക് കയറി ചെല്ലുന്നു. അപ്പോൾ അവിടെ ഈ വ്യാസാസനത്തിലിരിക്കുന്ന അദ്ദേഹം ബലരാമനെ കണ്ടിട്ടും എണീക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ബലരാമന് മനസ്സിലാകുന്നു. അദ്ദേഹം ഭയങ്കര അഹങ്കാരിയാണ്. അദ്ദേഹം ഈ വ്യാസാസനത്തിലിരിക്കാൻ യോഗ്യനല്ല എന്ന് മനസ്സിലാക്കി ബലരാമൻ ഒരു പുല്ലെടുത്തിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിലേക്ക് വെറുതെ ഇങ്ങനെ കാണിച്ചതേ ഉള്ളൂ. അദ്ദേഹം അവിടെ മരിച്ചു വീഴുകയുണ്ടായി. അതാണ് ദ്വാപര യുഗത്തിലെ ബലരാമൻ. പക്ഷേ കലിയുഗത്തിലെ നിത്യാനന്ദ പ്രഭു അങ്ങനെയല്ല. അദ്ദേഹം വളരെയധികം കരുണാമയനായിരുന്നു. അദ്ദേഹം എത്രമാത്രം തെറ്റ് ചെയ്തവരാണെങ്കിൽ കൂടെ അവർക്കെല്ലാം തന്നെ ഹരിനാമ മന്ത്രത്തെ ദാനം ചെയ്യാൻ കഴിവുള്ള ഒരു ഭക്തനായിട്ടാണ് അദ്ദേഹം അവതരിച്ചത്. അപ്പോൾ ഈ നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ആ ഭഗവാനോടുള്ള അതിയായിട്ടുള്ള ആ പ്രേമത്തിൽ മുഴുകിയിരുന്നത് കൊണ്ട്, കൂടാതെ അദ്ദേഹം കരുണയുടെ ഒരു അവതാരമായിരുന്നത് കൊണ്ട് അദ്ദേഹം തെറ്റ് ചെയ്തവനെയോ തെറ്റ് ചെയ്യാത്തവനെയോ നല്ല മനുഷ്യരെയോ ചീത്ത മനുഷ്യരെയോ അങ്ങനെ ആരെയും വേർതിരിച്ച് കണ്ടില്ല. എല്ലാവർക്കും ഹരിനാമത്തിന്റെ ആ ഒരു ദീക്ഷ അദ്ദേഹം എല്ലാവർക്കും ആ ഭക്തി പ്രേമം, ഭഗവാനോടുള്ള പ്രേമം അദ്ദേഹം സ്വയം കൊടുക്കുകയാണ് ചെയ്തത് എന്ന്. അപ്പോൾ അധപ്പതിച്ച എല്ലാവരെയും അദ്ദേഹം ഉദ്ധരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന എല്ലാവർക്കും അദ്ദേഹം അവരെയെല്ലാം ഉദ്ധരിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഇത് എഴുതിയ അലോചനദാസ് എന്നുള്ള കവി പറയുന്നത്, എന്നെ പോലെയുള്ള പതിതരായിട്ടുള്ളവർക്കും കൂടെ അദ്ദേഹം പാവനനായിട്ട് മോചനം നൽകി എന്നാണ്. പതിത പാവനൻ എന്ന് പറയുന്നു. പിന്നെ ഒരു ഉപദേശം അദ്ദേഹം പറയുന്നത്, എന്നാൽ
നിതായി ഇല്ലാതെ, നിത്യാനന്ദ പ്രഭുവിന് ശരണാഗതരാകാതെ നമുക്ക് ഒരിക്കലും തന്നെ ഉദ്ധാരം ലഭിക്കുകയില്ല. അപ്പോൾ നമുക്ക് നിത്യാനന്ദ പ്രഭുവിനെ ശരണാഗതനാകാതെ രാധാകൃഷ്ണനെ നമുക്ക് പ്രാപിക്കാൻ സാധ്യമേ അല്ല എന്ന് പറയുന്നു. കാരണം ജ്ഞാനത്തിന്റെ ഗുരുവാണ് അദ്ദേഹം. നമുക്ക് ജ്ഞാനം പ്രദാനം ചെയ്യാൻ കഴിവുള്ള, ഭക്തി പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഗുരുവാണ് അദ്ദേഹം. ബലരാമൻ എന്നുള്ളത് ആധ്യാത്മികതയുടെ ഗുരുവാണ് അദ്ദേഹം. ബലരാമന് നമ്മൾ ശരണാഗതനായി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ രാധാകൃഷ്ണ ഭക്തിയെ പ്രാപിക്കാൻ സാധിക്കും. അതുപോലെ നമ്മൾ നിത്യാനന്ദ പ്രഭുവിന് നമ്മൾ ശരണാഗതനായില്ലെങ്കിലോ ഒരിക്കലും തന്നെ നമുക്ക് രാധാകൃഷ്ണ ഭക്തി ലഭിക്കാൻ സാധ്യമല്ല എന്നും പറയുന്നു. അങ്ങനെയുള്ള നിത്യാനന്ദ പ്രഭുവിന്റെ പാദകമലങ്ങൾ ചന്ദ്രന്റെ നിലാവ് പോലെ വളരെയധികം നമ്മളെ തണുപ്പിക്കുന്നതാണ്, നമ്മുടെ മനസ്സിന് കുളിർമ തരുന്നതാണ് എന്ന്. അപ്പോൾ ശരിയായിട്ട് ഈ ലോകത്തിൽ സമാധാനം വേണം, സന്തോഷം വേണം എന്നെല്ലാം ഉള്ളവർ നിത്യാനന്ദ പ്രഭുവിനെ ശരണാഗതനാകുക. കാരണം അദ്ദേഹത്തിന് ശരണാഗതനാകാതെ നമുക്ക് ഒരിക്കലും രാധാകൃഷ്ണനെ പ്രാപിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള നിത്യാനന്ദ പ്രഭു എല്ലാവർക്കും പരമമായിട്ടുള്ള പ്രേമഭക്തിയെ നിസ്സാരമായിട്ട് എല്ലാവർക്കും കൊടുക്കുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും ഈ കലികാലത്ത് അധപ്പതിച്ചിരിക്കുന്ന ജനങ്ങളെ ഉദ്ധാരം ചെയ്യാൻ വേണ്ടിയിട്ട് അവതരിച്ചവരാണ് എന്ന് പറയുന്നു. ഓഷ്യൻ ഓഫ് മേഴ്സി എന്ന് പറയുന്നു, അതായത് കരുണയുടെ കടലായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള അദ്ദേഹം കരുണയുടെ കടലായിട്ടുള്ള ആ ഭക്തിയുടെ കടലിനെ നമുക്ക് എല്ലാവർക്കും ലഭിക്കത്തവണ്ണം ഒരു ചാനൽ ഉണ്ടാക്കി തന്നു. എങ്ങനെ നമുക്ക് ആ ഭഗവാനോടുള്ള പ്രേമഭക്തി വളരെ എളുപ്പത്തിൽ ലഭിക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയാണ് ഉണ്ടായത് എന്ന്. അപ്പോൾ അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതാണ്, തന്റെ രണ്ട് ചുണ്ടുകളിന്റെ, തന്റെ വായുടെ ഉള്ളിൽ ഒരു സ്ട്രോ ഓഫ് ഗ്രാസ്, ഒരു പുൽക്കൊടി കടിച്ചു പിടിച്ചുകൊണ്ട് അദ്ദേഹം എല്ലാവരോടും പോയി അഭ്യർത്ഥിക്കുമായിരുന്നു, ദയവായി ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ നാമജപം ചെയ്യുക എന്ന്. അപ്പൊ ലോചനദാസ് എന്നുള്ള കവിയാണ്, ഭക്തനാണ് ഇത് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, നിത്യാനന്ദ പ്രഭുവിനെ ആരെല്ലാം ആരാധിക്കുന്നില്ലയോ അവർക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ഒരു അവസരമാണ് നഷ്ടപ്പെടുന്നത്. അവർ കൂടാതെ അറിഞ്ഞുകൊണ്ട് സൂയിസൈഡ്, ആത്മഹത്യ ചെയ്യുകയാണ് അവർ. മനുഷ്യജന്മം ലഭിച്ചിട്ട് നിത്യാനന്ദ പ്രഭുവിനെയും ചൈതന്യ മഹാപ്രഭുവിനെയും അറിയാൻ അവസരം ലഭിച്ചിട്ട് അത് സ്വീകരിക്കാതെ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാത്തവർ സ്വയം ആത്മഹത്യ ചെയ്യുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിത്യാനന്ദ പ്രഭുവിന്റെ ആവിർഭാവ ദിനമായിട്ടുള്ള ഇന്നത്തെ ദിവസം അദ്ദേഹത്തിന് ശരണാഗതനായിട്ട് ഭഗവാൻ കൃഷ്ണനോടുള്ള ആ പ്രേമയുധ ഭക്തിയുധ സേവനത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി എല്ലാവർക്കും അമ്പലത്തിലേക്ക് തിരിച്ചു പോകാം. അവിടെ അടുത്ത സങ്കീർത്തനങ്ങളും മറ്റുള്ള പരിപാടികളും ഉണ്ടായിരിക്കും. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക്